RikuRichu Diaries. ഇനി നമ്മൾ പോകുന്ന സലാലയിലുള്ള വാട്ടർഫോൾ കാണാനാണ്. അതിൻ്റെ പേരാണ് Ayn Athum. സലാലയിലെ വാട്ടർഫോൾസിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒന്നാണിത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മാത്രമാണ് നമുക്ക് ഈ വാട്ടർഫോൾസ് എല്ലാം കാണാൻ പറ്റുകയുള്ളൂ. അത് മഴയുള്ളത് കൊണ്ടാണ് കേട്ടോ. നമുക്കിവിടെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വളരെ നന്നായിട്ട് മഴ കിട്ടും. ഈ പോകുന്ന വഴികളും പിന്നെ രണ്ട് വശത്തും കാണുന്ന ആ ഒരു പച്ചപ്പും ദൂരേക്ക് കാണുന്ന കോടയും എന്ത് രസമാക്കാണ്. നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ കുറച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മലയാളം പാട്ടുകളും ഇടയ്ക്ക് ഒരു കട്ടൻ കാപ്പിയൊക്കെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഫീലൊന്ന് വേറെ തന്നെയാണ്. സലാലയ്ക്ക് കേരളത്തിനോട് ഒത്തിരി സാദൃശ്യമുണ്ടെന്ന് പറയുന്നത് ഈ പോകുന്ന വഴികൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. റിക്കുവിന് ചെറിയൊരു കാടിൻ്റെ സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ ചെറിയ പേടി തോന്നി. പക്ഷേ ഇത് അത്യാവശ്യം ക്രൗഡായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. ഞാൻ പറഞ്ഞത് ഈ 2 മാസങ്ങളിൽ മാത്രമാണ് കേട്ടോ. കണ്ടില്ലേ, ആളുകളെ നമുക്ക് കാണാവുന്നതാണ്.
തിരിച്ചു പോരുവാണ്. ഞങ്ങളുടെ കൊച്ചു വീഡിയോ നിങ്ങളെ ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് കൂടെ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.